ഉറങ്ങുന്ന സമയത്ത് കയ്യിൽ തല വെച്ച് കിടക്കുന്ന ശീലമുണ്ടോ? അതൊരു പക്ഷേ പിള്ളേരാവാം, ഒരു പക്ഷേ പാർട്ട്ണറാവാം. അങ്ങനെ തല വെച്ച് കിടക്കുന്ന ശീലം ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മർമ്മ പോയിന്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇന്ദ്രവസ്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മർമ്മമാണ്. കൈയുടെ സെൻറ്റർ പോയിന്റിലായിട്ട് ആൻറ്റീരിയർ പാർട്ടിലായിട്ട് കാണപ്പെടുന്ന ഇന്ദ്രവസ്തി എന്ന് പറഞ്ഞിട്ടുള്ള മർമ്മം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മർമ്മമാണ്. കാലാന്തര പ്രാണാഹാരം എന്ന കാറ്റഗറിയിൽ പെടുത്താവുന്ന ഈ വൈറ്റൽ പോയിന്റ്. ഓക്കെ, ഇതിൽ കംപ്രഷൻ വന്നു കഴിഞ്ഞാൽ കൈക്ക് നംനെസ്സും തരിപ്പും അതുപോലെ തന്നെ ഡ്രോപ്പിംഗ് വരെ ഉണ്ടാവാറുണ്ട്. മോഡേൺ സയൻസിൽ ഇതിനെ ഹണിമൂൺ പാൾസി എന്നാണ് പറയാറ്. അതായത് റേഡിയൽ നെർവ്സിൽ വന്നിട്ടുള്ള കംപ്രഷൻ കാരണമാണ് ഈ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുപോലെ കൈ വെച്ച് കിടക്കുന്ന ശീലമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ശീലം ഉപേക്ഷിക്കുക.